हरे कृष्ण माता जी, प्रणाम। हरे कृष्ण। हरे कृष्ण माता जी, प्रणाम हरे कृष्ण, प्रणाम। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिनिति नामिने नमः आचार्यपादाय निधाय कृपाप्रदायिने गौरगदामदाय नगरग्रामतारिणे नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ നമ്മുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी, प्रणाम। ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത जय जय राधा कृष्ण स्वरूप जय जय भागवत देवा जय जय भागवत जय जगदीश हरे कृष्णा जय जगदीश हरे जय गुरु मारुद मंदिर नाथ जय जगदीश हरे देवा जय जय भागवत നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുക്തം വിഗത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക നാരായണം നമസ്കൃത്യം ദേവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാത്തമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മദ്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നശ്ചാരക മദ്ഭാഗ്യ മദ്ദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. हरे कृष्णा हरे कृष्णा हरे कृष्णा. ഹരേ കൃഷ്ണ. രാജ്യമാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഓക്കെ. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കുക, മ്യൂട്ട് ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമുക്ക് എല്ലാവരും എന്ത് പറയണതും ക്ലിയർ ആയിട്ട് കേൾക്കാനൊക്കെ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഇതിൽ മാത്രം ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാൻ സ്വയമാണ്, ഇതിൽ മാത്രം ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് ശ്ലോകം 13 അല്ലേ? അതെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്ത് മനസ്സിലാക്കി? ആ തത്വം, പരമസത്യത്തെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ. എന്താണ് ശ്രദ്ധ? ഭഗവാനിലും ഗുരുതത്വങ്ങളിലുമുള്ള ഉറച്ച വിശ്വാസം, അതാണ് വേണ്ടത്. അപ്പൊ ശ്രുതി അല്ലെങ്കിൽ വേദം, വേദാന്തം അങ്ങനെ ഉള്ളതിന്റെ ശ്രവണം, അതാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ നിഷ്കാമമായ ഭക്തിയാൽ നമ്മൾക്ക് പരമസത്യമായ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഉള്ളിലുള്ളത് പരമാത്മാവ് ഭഗവാന്റെ തന്നെ പ്രതിബിംബമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എന്താണ്? ഭഗവാൻ വാസുദേവനിലുള്ള നിഷ്കാമമായ ഭക്തി കൊണ്ട് നമ്മുടെ ഉള്ളില് ജ്ഞാനവും പിന്നെന്തുണ്ടാവും? വൈരാഗ്യവും വൈരാഗ്യം, ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവും. അങ്ങനെ ഉള്ളില് പതുക്കെ പതുക്കെ വൈരാഗ്യം വരുന്നതോടുകൂടി പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളില് ആ സത്യം തെളിഞ്ഞ് വരും. അപ്പൊ അങ്ങനെ സത്യം തെളിഞ്ഞ മുനിമാരാണ് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പൊ അവരുടെ വാക്കുകൾ നമ്മൾ ശ്രവിക്കണം, അതില് വിശ്വാസം വേണം. മുനിമാര് ആ സത്യം മനസ്സിലാക്കിയവരാണ്. അപ്പൊ അവരില് വിശ്വാസം വേണം. ആ പരമാത്മാവിന്റെ സ്വരൂപം തന്നെയാണ് നമ്മുടെ ജീവാത്മാവ്. ഈ ഒരു ജ്ഞാനം ഉറച്ചു കിട്ടാനായിട്ട് വേദാന്ത ശ്രവണവും സഹായിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ നമ്മൾ തിരിച്ചറിയുന്നു. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷിണം. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷിണം. ഹരികൃഷ്ണ. വാക്കർത്തൊന്ന് നോക്കാം, സംസ്കൃതാർത്ഥങ്ങള്. അധഃ ആകയാൽ, പുംഭി മനുഷ്യരാൽ, ദ്വിജശ്രേഷ്ഠൻ ബ്രാഹ്മണ ശ്രേഷ്ഠൻ, വർണ്ണ ആശ്രമ 4 വിധ ജാതികളും 4 വിധ ജീവിതക്രമങ്ങളും ചതുർവർണ്ണങ്ങളും ചതുർ ആശ്രമങ്ങളും, വിഭാഗശഃ വിഭാഗങ്ങളാൽ, സ്വനുഷ്ഠിതസ്യ ഒരുവന്റെ നിർദ്ദിഷ്ട സ്വകർമ്മങ്ങൾ, ധർമ്മസ്യ സംബന്ധമായ അതായത് നമ്മുടെ കർമ്മമലെ തൊഴിൽ സംബന്ധമായ, സംസിദ്ധിർഹി പരിപൂർണത, ഹരി പ്രിയോത്തമ പുരുഷൻ, തോഷണം അപ്പൊ ഹരിയുടെ തോഷണം, ഹരിനെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. എന്താണ് പറയുന്നത്? വിവർത്തനം വായിച്ചിട്ട് നമുക്ക് ശ്ലോകം ഒന്നുകൂടി വായിക്കാം, എന്നിട്ട് ഓരോരുത്തരെ കൊണ്ട് വായിപ്പിക്കാം.
3 പേരെ കൊണ്ട്. അല്ലയോ ദ്വിജശ്രേഷ്ഠ. എന്താ ദ്വിജശ്രേഷ്ഠൻ? മുനി അല്ലെ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാര്. അല്ലയോ ദ്വിജശ്രേഷ്ഠ. ദ്വിജ എന്ന് വെച്ചാല് നമ്മൾക്ക് 2 ജന്മമുണ്ട് അല്ലെ. ബ്രാഹ്മണന്മാർക്ക് പൂണൂല് ഇട്ടതിന് ശേഷം അവര് ദ്വിജരായിത്തീരുന്നു. അതാണ് അല്ലയോ ദ്വിജശ്രേഷ്ഠ, ബ്രാഹ്മണ ശ്രേഷ്ഠ. ജീവിത വ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും വർണ്ണ വ്യവസ്ഥയും. ജീവിത വ്യവസ്ഥയിൽ തന്നെ 2 ഉണ്ട്. ആശ്രമ വ്യവസ്ഥയുണ്ട്, വർണ്ണ വ്യവസ്ഥ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട സ്വധർമ്മ കർമ്മം, അതായത് വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള തൊഴിൽ സംബന്ധ പ്രവർത്തനങ്ങൾ. ബ്രാഹ്മണന്റെ ജോലി വേദങ്ങൾ പഠിപ്പിക്കല്, അതേപോലെ ക്ഷത്രിയര് രാജ്യം സംരക്ഷിക്കല്, വൈശ്യര് കച്ചവടം, ശൂദ്രര് അവരെ സഹായിക്കല്. അങ്ങനെ വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അനുസൃതമായ തൊഴിൽ സംബന്ധ പ്രവർത്തനങ്ങള് അത് നിർവഹണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. അതാണ് അതിന്റെ അർത്ഥം. ഇനി നമ്മൾക്ക് ശ്ലോകം ഒന്നും കൂടി നോക്കാം. ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ. സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. നോക്കാം. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ. സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഹരേ കൃഷ്ണ. 2-3 പേര് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വർണ്ണാശ്രമ വിഭാഗശ ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ഹരേ തങ്കമാതാജി വായിച്ചോളൂ. തങ്കമാതാജി. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശയ സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. പ്രഭു വായിച്ചോളൂ. പ്രഭു ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. താങ്ക് യു. ഇനി നമുക്ക് നോക്കാം വിവർത്തനം. അപ്പൊ നോക്കുക. അല്ലയോ ദ്വിജശ്രേഷ്ഠ. ദ്വിജശ്രേഷ്ഠ എന്ന് വെച്ചാല് ബ്രാഹ്മണ ശ്രേഷ്ഠ, ബ്രാഹ്മണന്മാരിൽ തന്നെ ശ്രേഷ്ഠരായവര്. ജീവിത വ്യവസ്ഥ, അതായത് ആശ്രമ വ്യവസ്ഥ. ഏതൊക്കെയാണ് ആശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത്? 4 ആശ്രമങ്ങൾ ഏതൊക്കെയാ? ബ്രഹ്മചര്യം, സന്യാസം. ശരിയാണ്, ശരിയാണ്. ഇനി ഞാനൊന്നും കൂടി പറഞ്ഞുതരാം. 4 ആശ്രമം: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. എഴുതി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോകും. പെട്ടെന്ന് നമ്മള് ഏതൊക്കെയാണെന്ന്. അതായത് ബ്രഹ്മചര്യം, എല്ലാവരും ജനിച്ച് 18 വയസ്സ് വരെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം എന്നാണ് വെപ്പ്. അപ്പൊ അതുകൊണ്ടാണ് ആദ്യത്തെ ആശ്രമം ബ്രഹ്മചര്യം. പിന്നെ ഗാർഹസ്ഥ്യം, കുടുംബമായിട്ടുള്ള ഒരു താമസത്തിനാണ് ഗാർഹസ്ഥ്യം. പിന്നെ വാനപ്രസ്ഥം, ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മള് കാട്ടിലേക്ക് പോണം. പക്ഷെ അതല്ല, ജീവിതത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെ എല്ലാത്തിനോടും ഒരു എന്താണ് വിരക്തിയൊക്കെ വന്ന് നമ്മൾ ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെയാണ് സന്യാസം. അങ്ങനെയാണ് ചാതുർ ആശ്രമങ്ങൾ.
അപ്പൊ എന്തൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. സന്യാസം. ഇനി അതുപോലെ തന്നെ 4 ചാതുർവർണ്ണ്യം. അതേതാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണ, ഹരേ കൃഷ്ണ, ക്ഷത്രിയർ, വൈശ്യർ, ശരിയാണ്. ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അതായത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അല്ലെ? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അതായത് ഓരോരുത്തരുടെയും ഉള്ളിലെ ഗുണങ്ങൾക്കനുസരിച്ച് ഏതാണ് 4 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, രജോ ഗുണം, തമോ ഗുണം. അല്ലെ? 3 സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിനനുസരിച്ച്, ഇതിന്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് എന്താണ്? ഓരോരുത്തരെയും ഗുണകർമ്മ, ആ ഗുണത്തിനനുസരിച്ച് കർമ്മങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. സത്വഗുണം കൂടുതലുള്ളവര്, സാത്വിക ഗുണം ഏറിയവരെന്തായിത്തീരും? ബ്രാഹ്മണരായിത്തീരും. ഇനി സത്വഗുണവും രജോ ഗുണവും ഉണ്ട്. അതിൽ രജോ ഗുണമാണ് മുന്നിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവര് ആരായിട്ട് തീരും? ക്ഷത്രിയരായിട്ട് വേണം. ഇനി രജോ ഗുണവും തമോ ഗുണവും. പക്ഷെ രജോ ഗുണമാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ ആരായിട്ട് തീരും? വൈശ്യരായിട്ട് തീരും. തമോ ഗുണം കൂടുതലുള്ളവര് ശൂദ്രരായിട്ട് തീരും. അതാണ് 4 ഗുണകർമ്മ കർമ്മ വിഭാഗശ എന്ന് വെച്ചാൽ ചാതുർവർണ്ണ്യം. അതാണ് 4 ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ബ്രാഹ്മണർക്ക് സത്വഗുണം കൂടുതലായിരിക്കും, ക്ഷത്രിയർക്ക് രജോ ഗുണം കൂടുതലായിരിക്കും, വൈശ്യര് രജോ ഗുണം ഉണ്ടാവും, അവരിൽ തമോ ഗുണം ഉണ്ടാവും. പക്ഷെ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് രജോ ഗുണമായിരിക്കും. അപ്പൊ അവര് വൈശ്യര്. പക്ഷെ തമോ ഗുണം ആയിട്ടുള്ളവര് ശൂദ്രര്, അലസരും അടിയരും അങ്ങനെയൊക്കെ ആയിരിക്കും. ഒന്നിനും ഒരു ആഗ്രഹമില്ലാണ്ട്, ഭഗവാനും ഇല്ല, ഒന്നുമില്ല, അവർക്ക് അവരുടെ ചിന്ത മാത്രം. അങ്ങനെയുള്ളവരെയാണ് ശൂദ്രരായിട്ട്. ആ ഗുണത്തിനനുസരിച്ചാണ് ഭഗവാൻ ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു എന്ന് നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തമോ ഗുണം മുന്നിട്ട് നിൽക്കുന്നവര് ശൂദ്രര്. ഇതിൽ ഓരോ വിഭാഗക്കാർക്കും ഇന്ന കർമ്മങ്ങളെന്നും പറഞ്ഞിട്ടുണ്ട്. ആ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവരുടെ വർണ്ണങ്ങള്. ഇനി അത് അങ്ങനെ അവരുടെ സ്വധർമ്മം, അതാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വർണ്ണവ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട സ്വധർമ്മ കർമ്മം, ആ വർണ്ണവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ക്ഷത്രിയന്റെ ജോലി ചെയ്യുക, ബ്രാഹ്മണന്റേതായ ജോലി കർമ്മം ചെയ്യുക, വൈശ്യര് കച്ചവടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് കർമ്മം ചെയ്യുക, ശൂദ്രര് അവരുടേതായ എല്ലാവരെയും സഹായിക്കല് അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യുക. അങ്ങനെ ആ നിർവഹണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക. ഇതിനൊക്കെ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആര് പ്രീതിപ്പെടുത്തലായിരിക്കണം നമ്മുടെ ലക്ഷ്യം? നമ്മളെ പ്രീതിപ്പെടുത്തല്ല, നമ്മുടെ പോക്കറ്റ് നിറയ്ക്കണം. കർമ്മം ചെയ്തിട്ട് കുറെ പൈസ കിട്ടണം, അതല്ല നമ്മുടെ ലക്ഷ്യം. എന്തായിരിക്കണം? പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക. അതാണ് തോഷണം, ഹരി തോഷണം. ഹരി എന്ന് വെച്ചാല് പരമ ദിവ്യോത്തമ പുരുഷൻ, തോഷണം പ്രീതിപ്പെടുത്തുന്നു എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. ഭഗവത്ഗീതയിൽ തന്നെ അർജുനന്റെ ജോലി എന്താണ്? അർജുനന് ഏത് വർണ്ണത്തിൽപ്പെട്ടതാണ്? ക്ഷത്രിയന്റെ ജോലി യുദ്ധം ചെയ്യുക എന്നതാണ്. പക്ഷെ അവിടെ അർജുനൻ എന്ത് ചെയ്യാൻ പോയി? ഞാൻ ഇതൊക്കെ വിട്ട് വേറെ സന്യാസത്തിലേക്ക് പോവുകയാണ്, അല്ലെ? ഞാൻ ഇതിനൊന്നുമില്ല, ഞാൻ കാട്ടിലേക്ക് പോയി വെറുതെ ഒരിടത്ത് മിണ്ടാണ്ടിരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് സ്വധർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് പോകുമ്പോളെ ഭഗവാൻ എന്ത് പറഞ്ഞു? നീ നിന്റെ ധർമ്മം ചെയ്യ, എനിക്ക് വേണ്ടി, ഭഗവാന് വേണ്ടി നിന്റെ ധർമ്മം ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നീ ഇതിനേക്കാളും വഷളായി പോകും. പിന്നെ ഒരാളും നിന്നെ വില വെക്കില്ല. അവനവന്റെ രാജ്യം നഷ്ടപ്പെട്ടിട്ട് ആ പ്രജകളൊക്കെ മറ്റുള്ളവരുടെ അടിമകളായി പോവുകയാണ് ചെയ്യണത്. അപ്പൊ ആ രാജ്യം
അർഹതപ്പെട്ടവർക്ക് നേടിയെടുക്കലാണ് നിന്റെ ജോലി. അപ്പൊ കർമ്മം സ്വധർമ്മം എന്നിൽ അർപ്പിച്ച് ചെയ്യണം എന്നാണ് ഭഗവാൻ അർജുനോട് പറഞ്ഞത്. അപ്പൊ നീ നിന്റെ കർമ്മം ചെയ്യാതെ പരധർമ്മത്തിലേക്ക് പോയാൽ അത് നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഭഗവത്ഗീതയില് അർജുനനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളോടാണ് ഭഗവാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിക്കണം. ഇപ്പൊ നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ് അല്ലെ. നമ്മൾ ഒരു പണിയും ചെയ്യാണ്ട് ഒരു പുസ്തകം എടുത്തുവെച്ച് അല്ലെന്നുണ്ടെങ്കിൽ എവിടെയാണോ ഭാഗവത സപ്താഹം അവിടേക്ക് നേരം വെളുക്കുമ്പോ തന്നെ ഇറങ്ങി പുറപ്പെട്ടാൽ എന്താവും നമ്മുടെ വീട്ടിലെ സ്ഥിതി എന്നാലോചിച്ച് നോക്കിയേ. നമ്മുടെ കർമ്മം ഒന്നും ചെയ്യാതെ നമ്മള് കുട്ടികളുണ്ട്, മക്കളുണ്ട്, അപ്പൊ അവര് അവരുടെ കാര്യം, ഹസ്ബൻഡ് ഉണ്ട്, അവരുടെ കാര്യമൊന്നും നോക്കാതെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ട്, ഭഗവാനെ പറ്റി ചിന്തിച്ച് ഏത് നേരവും നാമം ജപിക്കണം, ഏത് നേരവും നമ്മുടെ ശാസ്ത്രങ്ങൾ വായിക്കണം, ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരു മൂലയ്ക്ക് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് ഏത് സമയം പോയി കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം അവിടെ കിടക്കും അല്ലെ. അപ്പൊ നമ്മൾക്ക് നമ്മുടെ ധർമ്മം ചെയ്യണം. പക്ഷെ ആരെ സന്തോഷിപ്പിച്ചുകൊണ്ടായിരിക്കണം? ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ധർമ്മം അല്ലെ കർമ്മം ചെയ്യണം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി. എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കൃഷ്ണ എനിക്ക് പല കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് അതിനുള്ള വഴി കാണിച്ചു തരണേന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചാല് ഭഗവാൻ അതിനുള്ള വഴി കാണിച്ചു തരും. ഓരോരോ നിമിത്തങ്ങൾ വന്നിട്ട് നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ തന്നെ കയറിയത് അങ്ങനെ ഓരോ നിമിത്തങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. ഇനി ഭാവാർത്ഥം നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ലോകത്തിലെ മാനവ സമൂഹവും ചതുർവർണ്ണങ്ങളിലെ ഇപ്പൊ ഈ പറഞ്ഞത് തന്നെ ഒന്നും കൂടി വിശദമായിട്ട് പറയണം, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. ലോകത്തിലെ മാനവ സമൂഹം, മനുഷ്യ സമൂഹവും ചതുർവർണ്ണങ്ങളിലും ചതുരാശ്രമങ്ങളിലുമായി വിഭജിച്ചിരിക്കുന്നു. ധിഷണാശക്തർ എന്ന് വെച്ചാൽ ബുദ്ധിശക്തി ഉള്ളവര്, രണാസക്തർ വ്യവസായികള്, രണാസക്തർ എന്ന് വെച്ചാല് എന്താണ്, യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമുള്ളവര്, വ്യവസായികൾ വെച്ചാൽ വൈശ്യര്, തൊഴിലാളികൾ, അതേ ഇതിൽ വിടും ശൂദ്രര്, അങ്ങനെ 4 വ്യവസ്ഥകള്. ധിഷണാശക്തർ ബ്രാഹ്മണര്, അവർക്ക് വേദങ്ങളൊക്കെ പഠിച്ച് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ് അവരുടെ ധർമ്മം. അങ്ങനെ രണാസക്തർ യുദ്ധത്തില് താല്പര്യമുള്ളവര്, അവരെന്ത് ചെയ്യണം? നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കണം. വ്യവസായികൾ നമ്മൾക്ക് വേണ്ട ധനം സമ്പാദിക്കണം. തൊഴിലാളികൾ മറ്റുള്ളവരെ സഹായിക്കണം. എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ ചാതുർവർണ്ണത്തിൽ ഉൾപ്പെടുന്നു. ജനന അടിസ്ഥാനത്തിലല്ല. അത് പ്രത്യേകം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഒരാളെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന് കരുതി അയാൾ ബ്രാഹ്മണനാകില്ല. എന്ത് വേണം? ആ ധർമ്മം അനുസരിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ബ്രാഹ്മണനാവുക. വേദങ്ങൾ പഠിക്കണം, നല്ല ബുദ്ധിശക്തി വേണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ് വേണം. അല്ലെന്നുണ്ടെങ്കിൽ രണാസക്തര് നമ്മുടെ ക്ഷത്രിയ വംശജരാണെന്നുണ്ടെങ്കിൽ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചത് കൊണ്ട് അവര് ക്ഷത്രിയരാവില്ല. അതുപോലെ തന്നെ വൈശ്യകുലത്തിൽ ജനിച്ചത് കൊണ്ട് അവര് വൈശ്യരാവില്ല. അതാണ് പറയണത്. ജനനാടിസ്ഥാനത്തിലല്ല, മറിച്ച് കർമ്മ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. നമുക്ക് എപ്പോഴും തെറ്റണ ഒരു കാര്യമാണത്. അതുകൊണ്ടാണ് ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞു തന്നത്. കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. അനന്തരം ചതുർ ആശ്രമ വ്യവസ്ഥകളുണ്ട്. ആ ചതുരാശ്രമം ഏതൊക്കെയാണ് നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞത്? ബ്രഹ്മചര്യം, ഹരേ കൃഷ്ണ. അപ്പൊ ചതുരാശ്രമ വ്യവസ്ഥകളുണ്ട്. അവ വിദ്യാർത്ഥി ജീവിതം കണ്ടില്ലേ? വിദ്യാർത്ഥി ജീവിതം ഒരു 18-20 വയസ്സ് വരെ എല്ലാവരും എന്താണ്? വിദ്യാർത്ഥികളാണ്, ബ്രഹ്മചാരികളാണ്. അത് കഴിയുമ്പോ ഗൃഹസ്ഥ ജീവിതം, അത് കഴിയുമ്പോ സന്യാസം, പിന്നെ ഭക്തിയുത ജീവിതം എന്നീ 4 ആശ്രമങ്ങളാകുന്നു. അതാണ് മാനവ സമുദായത്തിന്റെ പരമസമ്പൂർണതയ്ക്കായി അത്തരം ജീവിത വ്യവസ്ഥകൾ നിശ്ചയമായും അത്യാവശ്യമാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാനപ്രസ്ഥം എന്നുള്ളതാണ് ഇവിടെ സന്യാസമായിരിക്കണം, അതായത് ഭക്തി. പിന്നെ അത് കഴിഞ്ഞ് ഭക്തി ജീവിതം. അത് നമ്മൾ 4 പഠിച്ചിരിക്കണത് ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗാർഹസ്ഥ്യം, സന്യാസം. വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ മാനവ സമുദായത്തിന്റെ പരമസമ്പൂർണതയ്ക്കായി, നമ്മുടെ ജീവിതത്തിന്റെ സമ്പൂർണ്ണ ആവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ജീവിത വ്യവസ്ഥകൾ നിശ്ചയമായും അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മൾ ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം, കുറച്ച് പ്രായമായി ട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയെന്നുള്ളതാണ് മാറ്റി വെച്ചിരിക്കണം. നമ്മൾ മക്കളോടൊക്കെ പറയാം അമ്മ തന്നെ പ്രാർത്ഥിക്കണില്ല, പിന്നെ എന്തിനപ്പം ഞങ്ങൾ എല്ലാവരും കൂടി എന്തിനാ പ്രാർത്ഥിക്കണേ? അമ്മ തന്നെ നാമം ചൊല്ലണുണ്ട്, പിന്നെന്തിനാന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് അവരുടേതായതാണ്. എന്നാലും നമ്മൾ ചൊല്ലണത് ആ വീട്ടിലുള്ള എല്ലാവരുടെയും പരിശുദ്ധിക്ക് വേണ്ടി തന്നെയാണ്. അപ്പൊ അവരെ നിർബന്ധിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് കേട്ട് അവരതില് താല്പര്യം തനിയെ വന്നോളൂ. അതുകൊണ്ടാണ് നമ്മളെ തടയാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ മിണ്ടരുത്, വിളക്ക് വയ്ക്കരുത്, നാമം ജപിക്കരുത് എന്നുള്ള കർശന ഓർഡറുള്ള പല വീടുകളും ഉണ്ട്. അപ്പൊ നമ്മൾക്കൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ഭാഗ്യം ചെന്നവരാണ് ഈ സമയത്ത് ഈ ഭാഗവതം കേൾക്കുന്നത്. അപ്പൊ അത്തരം ജീവിത വ്യവസ്ഥകൾ നിശ്ചയമായും അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം യാതൊരു സാമൂഹ്യ വ്യവസ്ഥയും ആരോഗ്യകരമായ രീതിയിൽ വികാസം പ്രാപിക്കുകയില്ല. മുകളിൽ പ്രസ്താവിച്ച എല്ലാ വിഭാഗം ജീവിത വ്യവസ്ഥകളുടെയും ലക്ഷ്യം എന്താണ്? നിശ്ചയമായും എന്താണ്? പരമദിവ്യോത്തമ പുരുഷന്റെ പരമാധികാരത്തെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കണം. ഭഗവാൻ ഹരിതോഷണം, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിരിക്കണം നമ്മള് എല്ലാം ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. മാനവ സമുദായത്തിന്റെ ഈ സ്ഥാപിത കൃത്യമാണ് സംസ്കാര സമ്പന്ന ജീവിതത്തിന് തികച്ചും സ്വാഭാവികവും സുപരിചിതവുമായ വർണ്ണാശ്രമ ധർമ്മം എന്ന് അറിയപ്പെടുന്നത്. നമ്മളിങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ സംസ്കാര സമ്പന്നരായി. അല്ലാതെ കുറെ ഡിഗ്രിയൊക്കെ വാങ്ങിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒരാളോട് പെരുമാറാൻ അറിയില്ല, ഭയങ്കര ഗമയാണ്, അസൂയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെ അവര് സംസ്കാരം എന്ന് പറയാനേ സാധിക്കില്ല, അല്ലെ? അപ്പോ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് ഒരാളെ സഹായിക്കുന്നതിനായിട്ടാണ് വർണ്ണാശ്രമ വ്യവസ്ഥകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ആരും മ്യൂട്ട് ചെയ്തിട്ടില്ല. ഹരേ കൃഷ്ണ. ഒരു വിഭാഗത്തിന് മറ്റൊന്നിന്മേലുള്ള കൃത്രിമ അതീശാധികാരത്തിനല്ല ഇത്. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഇന്ദ്രിയ പ്രീതിയിൽ. പത്മിനി മാതാജിയാണോ ഓൺ ചെയ്ത് വെച്ചിരിക്കണേ? എല്ലാരും അൺമ്യൂട്ട് ചെയ്ത് വെച്ചപ്പോ മാതാജി ഞാൻ മ്യൂട്ട് ചെയ്ത് മടുത്തു, എനിക്കിനി വയ്യ. ഹരേ കൃഷ്ണ. ഒന്നാമത് ശബ്ദത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാരതി. ഹരേ കൃഷ്ണ. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഇന്ദ്രിയ പ്രീതിയിൽ, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അഥവാ ഇന്ദ്രിയ ഇച്ഛാ നിവൃത്തിയിൽ അത്യധികം അഭിനിവേശം ഉണ്ടാകുമ്പോൾ എന്ത് കണ്ടാലും നമ്മൾക്കത് വേണം. നമ്മുടെ സന്തോഷം അത് മാത്രമായിട്ട് നമ്മുടെ ജീവിത ലക്ഷ്യം മാറരുത്. അതായത് നിരപേക്ഷ സത്യസാക്ഷാത്കാരം അപ്പൊ പരാജയപ്പെട്ടു പോകും. ഭഗവാനിൽ നമുക്ക് യാതൊരു വിശ്വാസം ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നിരപേക്ഷ സത്യസാക്ഷാത്കാരം അവിടെ പരാജയപ്പെടുന്നു, അഥവാ പരമ സത്യസാക്ഷാത്കാരം നഷ്ടപ്പെടുന്നു. വർണ്ണാശ്രമ സ്ഥാപനം, നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ നമ്മുടെ ജീവാത്മാവ് പരമാത്മാവിന്റെ ഭാഗമാണ്. അപ്പൊ പരമാത്മാവിൽ എത്തിച്ചേർന്നാൽ മാത്രമാണ് നമ്മൾക്ക് സന്തോഷം ഉണ്ടാവുക ശരിക്കും. അപ്പൊ മനുഷ്യർ ദുർബല വിഭാഗത്തെ, സ്വാർത്ഥരായ മനുഷ്യർ ദുർബല വിഭാഗത്തെ ചൂഷണം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പൊ പലയിടത്തും ഇതൊക്കെ നടക്കണേന്ന് നമ്മൾക്കൊക്കെ അറിയണേന്ന് പറയേണ്ട കാര്യമില്ല, അല്ലെ? എഴുത്തും വായനയും ഒന്നറിയാത്തവരെയും അവരെയൊക്കെ പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. കലിയുഗത്തിൽ കൃത്രിമ പ്രാധാന്യം തന്നെ നിലവിൽ പ്രചാരത്തിലുണ്ട്. കലിയുഗം എന്ന് വെച്ചാല് അങ്ങനെയാണ്. പക്ഷെ അതില് ഒരു ഗുണമുണ്ട്. എന്താണ്? നാമജപം കൊണ്ട് തന്നെ ഭഗവാനെ നമുക്ക് പ്രീതിപ്പെടുത്താൻ സാധിക്കും. എന്നാൽ വിവേകികൾ, കുറച്ച് വിവേകമുള്ളവര് വർണ്ണ വ്യവസ്ഥകളും ആശ്രമ വ്യവസ്ഥകളും സ്നിഗ്ധമായ സാമൂഹ്യ സംസർഗത്തിനും
ഉന്നത ആത്മസാക്ഷാത്കാരത്തിനും ചിന്തനത്തിനും ചിന്തിക്കാനും ഉദ്ദേശിച്ചുള്ളവയാണെന്നും അല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇതിനില്ലെന്നും നല്ലവണ്ണം മനസ്സിലാക്കുന്നു. അതായത് ആശ്രമ വ്യവസ്ഥകളും വർണ്ണവ്യവസ്ഥകളൊക്കെ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള കർമ്മമായിട്ട് നമ്മൾ എടുക്കണമെന്ന് വിവേകികൾക്ക് മനസ്സിലാവും. ഈ ഭാഗവത പ്രസ്താവനയിൽ ജീവിതത്തിന്റെ നിയാമകമായ ലക്ഷ്യം അഥവാ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥാപിതങ്ങളുടെ ആത്യന്തികമായ പരിപൂർണത പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായി സന്ധിതമായ സംയുക്ത പ്രവർത്തനമാണെന്ന് ഉദ്ബോധിപ്പിക്കുന്നു. ഭഗവത്ഗീത 4:13 ഇത് സുവ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവത്ഗീത 4:13 ഏത് ശ്ലോകമാണെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അതാണോ ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരം അവ്യയം. ഹരേ കൃഷ്ണ. അതിന്റെ വിവർത്തനം എന്ന് വായിച്ച മാതാജി. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് നമ്മള് പറയാനുള്ളത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ആ ശ്ലോകം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ശ്ലോകം ഒന്നും കൂടി ചൊല്ലുമ്പോ നമുക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. എന്താണ്? അദപുംഭിർദ്വിജ ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സുനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്കും ആശ്രമ വ്യവസ്ഥയ്ക്കും അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ധർമ്മം അല്ലെ കർമ്മം അനുഷ്ഠിക്കണം. ഇതാണ് അത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി. ഇത് അത്രേ ഉള്ളൂ ഈ ശ്ലോകം കൊണ്ട് മനസ്സിലാക്കാനുള്ളത്. പക്ഷെ അതില് ഉണ്ട് എന്ത്? 4 ആശ്രമം ഏതാണ്, 4 വർണ്ണങ്ങൾ ഏതാണ്, വർണ്ണങ്ങൾ ഏതാണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നണം അല്ലെ? ഹരേ കൃഷ്ണ. അതാണ് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല